എല്ലാവർക്കും ഡെലീഷ്യസ് റെസിപ്പീസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പനീർ ഫ്രൈഡ് റൈസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം, എന്നാൽ നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം നമുക്ക് ചോറൊന്ന് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിനു വേണ്ടി കുറച്ച് വെള്ളം ഞാനിവിടെ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് അരിയിട്ട് കൊടുക്കാം. ഞാൻ ബാസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലതുപോലെ കഴുകിയെടുത്ത ശേഷം അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെച്ചിരുന്നതാണ്. അരമണിക്കൂറിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞ ശേഷം ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ അരി നന്നായിട്ടൊന്ന് വെന്ത് കഴിഞ്ഞ ശേഷം നമുക്കൊരു വലിയ സ്ട്രെയിനറിലേക്ക് മാറ്റി വയ്ക്കാം. ഇത് നല്ലതുപോലെ തണുത്ത ശേഷം മാത്രമേ ഫ്രൈഡ് റൈസ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നുള്ളൂ. അപ്പോൾ ഞാനിവിടെ അരി തണുക്കാനായിട്ട് എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി നല്ലതുപോലെ തണുത്ത ശേഷം നമുക്കിതിൻ്റെ ബാക്കി പ്രിപ്പറേഷൻ നോക്കാം. 200 ഗ്രാം പനീറാണ് ഞാൻ എടുത്തത്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ വീതം മുളക് പൊടിയും കുരുമുളക് പൊടിയുമാണ് ഞാനിപ്പോൾ ചേർക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഒരു കടായിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിലാണ് ചേർക്കുന്നത്. കൂടുതൽ എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. വളരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് വറുത്തെടുത്താൽ മാത്രം മതിയാകും. എണ്ണ ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പനീർ ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഇത് കൂടുതലായിട്ടങ്ങ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. 2 വശവും ചെറുതായിട്ടൊന്ന് കളർ മാറുന്നത് വരെ ഒന്ന് വറുത്തെടുത്താൽ മാത്രം മതിയാകും. ഞാനിപ്പോൾ എടുത്തു വെച്ചിരുന്ന 200 ഗ്രാം പനീറും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. 2 വശവും ചെറുതായിട്ടൊന്ന് മുരിഞ്ഞു വരുമ്പോഴേക്കും നമുക്കിത് എണ്ണയിൽ നിന്നും എടുത്ത് മാറ്റാം. ഇതിപ്പോൾ പാകത്തിന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്നും എടുത്ത് മാറ്റാം. ഞാനിപ്പോൾ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കി പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ഈ പനീർ വറുത്തെടുത്ത അതേ എണ്ണ തന്നെയാണ് ഫ്രൈഡ് റൈസ് തയ്യാറാക്കാനായിട്ടും ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് വളരെ കുറച്ച് എണ്ണ കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി വളരെ ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കൂടുതൽ വഴറ്റി ബ്രൗൺ ഷെയ്ഡൊന്നും ആക്കേണ്ട ആവശ്യമില്ല. അടുത്തതായിട്ട് ചേർക്കുന്നത് ഒരു സവാളയുടെ പകുതിയും 2 ടേബിൾ സ്പൂൺ സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റ് പോർഷനും കൂടിയാണ്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ക്യാരറ്റിൻ്റെ പകുതിയും ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഞാനിപ്പോൾ ചേർത്തത്. തീ കൂട്ടി വെച്ചിട്ട് ഈ വെജിറ്റബിൾ ഒന്ന് വഴറ്റിയെടുക്കണം. ഏകദേശം 2 മിനിറ്റാണ് തീ കൂട്ടി വെച്ചിട്ട് ഇതൊന്ന് വഴറ്റിയെടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഗ്രീൻ ചില്ലി സോസ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ തന്നെ സോയാ സോസും കൂടി ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ വിനാഗിരിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയുമാണ് ഞാനിപ്പോൾ ചേർത്തത്. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ചേർത്ത് കൊടുക്കണം. ഞാനിതിലേക്ക് 3 കപ്പ് വേവിച്ച ചോറാണ് ചേർക്കുന്നത്. ചോറ് നല്ലതുപോലെ ചൂടാറിയ ശേഷം മാത്രമേ ചേർക്കാവൂ, അല്ലെങ്കിൽ ഇത് വല്ലാതെ അങ്ങ് കുഴഞ്ഞു പോകും. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ ഇതിനു മുമ്പ് ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെയും എഗ് ഫ്രൈഡ് റൈസിൻ്റെയും ഒക്കെ റെസിപ്പികൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോകളൊക്കെ ഒന്ന് കാണുക. റെസിപ്പികളൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കൂടി തന്നാൽ നന്നായിരുന്നു. ഈ ചോറ് ഇവിടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പനീർ കൂടി ചേർത്ത് കൊടുക്കാം. പനീർ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
തലേ ദിവസത്തെ ചോറ് ബാക്കി ഫ്രിഡ്ജിലിരിപ്പുണ്ടെങ്കിൽ അതുപയോഗിച്ചിട്ടും വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ പനീർ ഫ്രൈഡ് റൈസ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ചോറ് ബാക്കി ഇരിപ്പുണ്ടെങ്കിൽ വെറും ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് റൈസ് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് സ്പ്രിംഗ് ഓണിയൻ്റെ ഗ്രീൻ പോർഷൻ കൂടി ഒന്ന് ചേർത്തിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പനീർ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡിയാകും. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. താങ്ക്